നമസ്കാരം. ചരക്ക് കടത്ത് ചിലവ് കുറയ്ക്കാനും റോഡിലെ തിരക്ക് കുറയ്ക്കാനും ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ പുതിയ ദേശീയ ലോജിസ്റ്റിക് നയം പുറത്തിറക്കി. റോഡ് മുഖേനയാണ് ഇപ്പോൾ 60% ചരക്ക് കടത്ത്. ഇത് പകുതിയാക്കും. റെയിൽവേ വഴിയുള്ള 28% 40% ഉയർത്തും. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള നൂതന മാർഗങ്ങൾ ഉപയോഗിച്ച് ചരക്ക് ഗതാഗതം സുഗമമാക്കുമെന്ന് പറയുന്ന നയം വിജ്ഞാൻ ഭവനിൽ നടന്ന ചടങ്ങിൽ നരേന്ദ്രമോദി പുറത്തിറക്കി. അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് ഇന്ത്യക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനും രാജ്യത്തെ ആഗോള ഉൽപ്പാദന കേന്ദ്രമാക്കാനുമുള്ള നിർദ്ദേശങ്ങൾ നയത്തിലുണ്ട്. കടത്തു ചെലവ് 13 മുതൽ 14% നിന്ന് 5 വർഷത്തിനുള്ളിൽ 10% താഴെയാക്കലാണ് ലക്ഷ്യം. മറ്റു രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചരക്ക് കടത്ത് കൂലി ഇന്ത്യയിൽ കൂടുതലാണ്. മികച്ച സമ്പദ് വ്യവസ്ഥ മാതൃകകളിൽ റോഡ് വഴി 25 മുതൽ 30%, റെയിൽ മാർഗം 50 മുതൽ 55%, കടൽ മാർഗം 20 മുതൽ 25% എന്നിങ്ങനെയാണ് ചരക്ക് കടത്തൽ നടക്കുന്നത്. ഈ നിലവാരത്തിലേക്ക് ഇന്ത്യൻ ചരക്ക് കടത്ത് മേഖലയും എത്തിക്കുക എന്നതാണ് നയത്തിന്റെ അടിസ്ഥാനം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മത്സരക്ഷമത ഉറപ്പാക്കാൻ കടത്തു ചെലവ് കുറയ്ക്കേണ്ടത് അനിവാര്യമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് തുടക്കമിട്ട് 2014 തന്നെ രാജ്യം വ്യവസായ വാണിജ്യ സൗഹൃദമാക്കാനുള്ള നടപടികൾ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. $20,000 കോടി മൂല്യമുള്ളതാണ് ഇന്ത്യയിലെ ചരക്ക് കടത്തു മേഖല. 2020 ബജറ്റ് പ്രസംഗത്തിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനാണ് ലോജിസ്റ്റിക് മേഖലയുമായി ബന്ധപ്പെട്ട പുതിയ നയമൊരുക്കുമെന്ന് പ്രഖ്യാപിച്ചത്. PM ഗതിശക്തി, മേക്ക് ഇൻ ഇന്ത്യ തുടങ്ങിയ പദ്ധതികളുടെ നടത്തിപ്പിന് പുതിയ നയം സഹായകമാകും. ചരക്ക് കടത്തിന് ഏകീകൃത ഇൻഫോസിസ് സംവിധാനം നടപ്പാക്കുന്നതാണ് പ്രധാനം. ഡിജിറ്റൽ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കും. ഇന്ത്യ ലോകത്തെ 5-ാമത്തെ സമ്പദ് വ്യവസ്ഥയാണെന്നും കയറ്റുമതി രംഗത്ത് പുതിയ ലക്ഷ്യങ്ങൾ ഉറപ്പാക്കണമെന്നും നയം പുറത്താക്കി പ്രധാനമന്ത്രി പറഞ്ഞു. ഡ്രോൺ നയവും പ്രയോജനപ്പെടുത്തും. തുറമുഖങ്ങളുടെ ശേഷി വർദ്ധിപ്പിച്ചു. കപ്പലുകളുടെ കയറ്റിയിറക്ക് പൂർത്തിയാക്കൽ 44 മണിക്കൂറിൽ നിന്ന് 26 മണിക്കൂറാക്കും. കൂടുതൽ പരിസ്ഥിതി സൗഹൃദ ജലപാതകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും മോദി പറഞ്ഞു. 2020 ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് പ്രസംഗത്തിലാണ് നയം ആദ്യമായി അവതരിപ്പിച്ചത്. ഇന്ത്യയിലെ ഉയർന്ന ലോജിസ്റ്റിക് ചെലവുകൾ ആഗോള വിപണിയിലെ ആഭ്യന്തര ഉൽപ്പന്നങ്ങളുടെ മത്സരക്ഷമത കുറയ്ക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. പ്രോസസ്, റീ എഞ്ചിനീയറിംഗ്, ഡിജിറ്റൈസേഷൻ, മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ട് തുടങ്ങിയ മേഖലകളെ കേന്ദ്രീകരിച്ചാകും നയം രൂപീകരിക്കുക. 2018 ലോകബാങ്ക് ലോജിസ്റ്റിക് സൂചിക പ്രകാരം ലോജിസ്റ്റിക് ചെലവിൽ യഥാക്രമം 14ഉം 26ഉം സ്ഥാനത്തുള്ള അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യ 44ാം സ്ഥാനത്താണ്. റോഡ് ഗതാഗതത്തെ ആശ്രയിക്കുന്നതും റെയിൽവേ, കടൽ ശൃംഖലകളുടെ ഉപയോഗക്കുറവും അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് എന്നിവയും COVID-19 വ്യാപനവും ഇന്ത്യയിൽ ലോജിസ്റ്റിക്കിന്റെ ചെലവ് കുതിച്ചുയരാൻ ഇടയാക്കിയതായി ദ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.